ഹായ് ഫ്രണ്ട്സ്, j7art ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളെ ലോക്ക്ഡൗണിൽ ആകെ എല്ലാവരും ഡൗണായി കിടക്കാണ്. അറിയാലോ, ഇപ്പോഴത്തെ നമ്മളുടെ അവസ്ഥ വളരെ മോശമാണ്. സാമ്പത്തികമായിട്ടും ആർക്കും പണിയില്ല, പണിക്ക് പോകാൻ പറ്റില്ല, കടലിലും പോകാൻ പറ്റില്ല, മീൻ പിടുത്തമില്ല, മീനും കിട്ടാനില്ല, പച്ചമീൻ കിട്ടാനില്ല. അപ്പോൾ ഞാനൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ചീനവലയിൽ കിട്ടിയ കുറച്ച് നന്ദനെടുത്ത് നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട്. അതായത് വർഷക്കാലത്ത് ഉപയോഗിക്കാൻ ഉള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ 2 വർഷക്കാലം പോലെ ആയല്ലോ, പഞ്ഞമാസമായി. അപ്പോൾ നമ്മളുടെ അവിടെയൊക്കെ കിട്ടും, കുഴപ്പമില്ല. ഈ ഉള്ളേരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ മീൻ തന്നെ കഴിക്കണം എന്ന ആൾക്കാർക്കുള്ളവർക്ക് മീനിൻ്റെ ചാറ് കൂട്ടാൻ പറ്റില്ല. നമുക്ക് ഇതുകൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കി വെക്കാം. തൽക്കാലം കഞ്ഞി കുടിക്കാനായിട്ടല്ലേ, ബെറ്ററാണ്. അപ്പോൾ ആദ്യം ഇപ്പോൾ പൈസ ഒരുപാട് ചിലവാകാണ്ട് നമ്മൾ വളരെ ചുരുങ്ങിയ ചിലവിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി, കഞ്ഞിക്ക് ബെറ്റർ സാധനമാണ്. നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടൊരു അടപ്പൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട്. മരം കൊണ്ട് തന്നെ പുളി കൂട്ടിയാണ്. ഇപ്പോഴത്തെ ആൾക്കാർ ജസ്റ്റ് ഒന്ന് ചൂടാക്കേണ്ട കേസുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കണേ, അല്ലാതെ ഇങ്ങനെ വെച്ചാൽ കത്തി പിടിച്ച് പോവും. അപ്പോൾ ചട്ടിയിൽ നിന്ന് ചൂടാക്കണം. നമ്മളുടെ ഉത്തമീനൊന്ന് ചൂടാക്കി എടുക്കാം. നമുക്കപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ആ വറ്റൽമുളക് ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കുക. തീ വളരെ ഫ്ലെയിം കുറച്ചേ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഞാനതാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇൻഡാലിയത്തിൻ്റെ അതിൽ കുഴപ്പമില്ല, അലുമിനിയം കിടന്നതിന് പെട്ടെന്ന് ചൂടാവും. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ്റെ പൊടിഞ്ഞാറില്ല, ശരിക്കും ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞിട്ട് നമുക്ക് ഇറക്കാം. നമ്മുടെ മുളക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു മുളകൊന്ന് ഫ്രൈ ആകുമ്പോഴേ ഒരു ടേസ്റ്റ് ശരിക്കും നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇത് ഇറക്കാം. അപ്പോൾ നമ്മളെ നന്ദൻ വറുത്ത് പൊടിച്ചത് റെഡിയായിട്ടുണ്ട്. അത് ഇതിപ്പോൾ ഈ കളർ ഇങ്ങനെ എന്ന് വെച്ചാൽ ഉണക്കമുളക് ഇട്ടതിൻ്റെ മുളക് പൊടി ഇടാന്നുണ്ടെങ്കിൽ നല്ല ചുവന്ന കളർ ഉണ്ടാവും. അപ്പോൾ നല്ല എരിവുണ്ട്. കളർ ഇങ്ങനെയാണിത്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് നമ്മളെ കഞ്ഞിക്കൊക്കെ നല്ല ബെറ്ററാണ്. ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ ഉണ്ടല്ല, ഒരു പാത്രം കഞ്ഞി കുടിക്കുക. പിന്നെ ഈ നന്ദൻ കിട്ടുകയെന്ന് വെച്ചാൽ നമ്മളുടെ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടാവും. ഈ ഉണക്കമീൻ കടകളിലൊക്കെ സാധനം കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പുഴയോട് ചേർന്നുള്ള മീൻ കടകളിലൊക്കെ ഉണ്ടാവും കിട്ടാനായിട്ട്. ഇപ്പോൾ ഉണക്ക നന്ദൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എവിടെ കിട്ടും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും പ്രേക്ഷകർ. കാരണം അവിടെ കിട്ടും. അല്ല എരിവും പുളിയുടെ ടേസ്റ്റും ഉള്ളിയൊക്കെ ആയപ്പോൾ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ലോക്ക്ഡൗൺ ആണ്, പുറത്തിറങ്ങാതെ എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും പരസ്പരം അകലം പാലിച്ച് നമ്മുടെ സർക്കാരും നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും പറയുന്നതെല്ലാം അനുസരിച്ച് എല്ലാവരും വീട്ടിൽ സുരക്ഷിതമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളുടെ വീഡിയോ ചമ്മന്തി ഇഷ്ടപ്പെടുന്നിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരോടും വീഡിയോ എല്ലാവരോടും കാണാൻ പറയാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ. ഓക്കെ, ബൈ.